വാഷിംഗ് മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്നത് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വാഷിംഗ് മെഷീന്റെ ഡോർ ഓപ്പൺ ചെയ്തിട്ട് തുണികൾ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ലോണ്ടറി ക്യാപ്സ്യൂൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇട്ടതിന് ശേഷം ഡോർ അടയ്ക്കുക. അതിന് പകരം ലിക്വിഡ് സോപ്പ് ഓർ സോപ്പ് പൗഡർ നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ക്ലോത്തുകൾ അനുസരിച്ച് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാവുന്നതായിരിക്കും. ഇനി നമുക്ക് സ്റ്റാർട്ടിൽ ഞെക്കാം. ഇപ്പോൾ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് തുണികൾ അലക്കി ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് എടുക്കാവുന്നതാണ്. Thank you for watching. See you in the next video. Bye.